ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യസ്യേതോന്വയാദിതരതശ്ചാർത്തേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തഗുഹകം സത്യം പരം ധീമഹി. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേൽ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഭവേ ഭവേധാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാദസ്തും നോ യദ പ്രഭോ നാമ സങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനോ തം നമാമി ഹരിം പരം. തം നമാമി ഹരിം പരം. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഇപ്പൊ നമ്മള് 13ാമത്തെ ശ്ലോകമാണ് നോക്കേണ്ടത് എന്നാണ് മാതാജി പറഞ്ഞത്. വസന്ത മാതാജി ഹോസ്റ്റ് ആണോ? വസന്ത മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യോ? കിട്ടി. ഹരേ കൃഷ്ണ. 13ും 14 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. യഥാമൃതേ കൗരവസൃഞ്ജയാനാം വീരേഷ്വധോ വീരഗതിം ഗതേഷു വൃഗോദരാവിദ്ധഗദാഭിമർശ ഭഗ്നോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ ഭർത്തുപ്രിയം ദ്രൗണിരിതി സ്മ പശ്യൻ കൃഷ്ണാസുതാനാം സ്വപദാം ശിരാംസി ഉപാഹരദ്വിപ്രിയമേവ തസ്യ ജുഗുപ്സിതം കർമ്മ വിഗർഹയന്തി. ഹരേ കൃഷ്ണ. യഥാ എപ്പോൾ, മൃതേ യുദ്ധക്കളത്തിൽ, കൗരവർ ധൃതരാഷ്ട്രരുടെ പക്ഷത്തുള്ളവർ, സൃഞ്ജയാനാം പാണ്ഡവ പക്ഷത്തുള്ളവരുടെ, വീരേഷു യോദ്ധാക്കളുടെ, അധോ അപ്രകാരം, വീരഗതിം വീരയോദ്ധാക്കൾക്ക് അർഹമായ പ്രാപ്യസ്ഥാനം, ഗതേഷു പ്രാപ്തമായി തീർന്ന ശേഷം, മൃഗോദര ഭീമൻ, അതിലെ പാണ്ഡവരിൽ രണ്ടാമൻ, ആവിദ്ധ മർദ്ദിക്കപ്പെട്ടു, ഗതാഗതയാൽ, അഭിമർശ വിലപിച്ചുകൊണ്ട്, ഭഗ്ന തകർക്കപ്പെട്ടു, ഉരുദണ്ഡേ നട്ടല്, ധൃതരാഷ്ട്രപുത്രേ ധൃതരാഷ്ട്രപുത്രൻ, ഭർത്തു യജമാനന്റെ പ്രിയമായത്, ദ്രോണാചാര്യന്റെ പുത്രൻ അശ്വത്ഥാമാവ്, ഇതി അപ്രകാരം, സ്മ ആകും, പശ്യൻ കണ്ടിട്ട്, കൃഷ്ണ പറഞ്ഞ ദ്രൗപദി, സുതാനാം പുത്രരുടെ, സ്വപദാം ഉറങ്ങുന്ന വേളയിൽ, ശിരാംസി ശിരസുകൾ, ഉപാഹരത് ഉപഹാരമായി സമർപ്പിച്ചു, വിപ്രിയം അപ്രിയമായത്, ഏവ പോലെ, തസ്യ അദ്ദേഹത്തിന്റെ, ജുഗുപ്സിതം അത്യന്തം നീചമായ, കർമ്മ പ്രവൃത്തി വിഗർഹയന്തി നിരാകരിക്കുന്നു. അപ്പോൾ ഇവിടെ സന്ദർഭം എന്താണ്? അശ്വത്ഥാമാവ് ദുര്യോധനനെ സന്തോഷിപ്പിക്കാനായിട്ട് അശ്വത്ഥാമാവ് എന്താ ചെയ്യണേ? ആ ദ്രൗപദിയുടെ ഉറങ്ങിക്കിടക്കുന്ന 5 മക്കളുടെയും ശിരസ്സറുത്ത് കൊണ്ടുവരികയാണ്.
അല്ലെ, തന്റെ യജമാനനായിട്ടുള്ള ആ ദുര്യോധനനെ സന്തോഷിക്കാൻ. ദുര്യോധനന്റെ അവസ്ഥയാണെങ്കിലോ തൊട തകർത്തിട്ട് ദുര്യോധനൻ മരിക്കാറായി വേളയില്, ജീവൻ വെടിയാറായ വേളയാണ്. ആ സമയത്ത് ഇപ്പോഴെങ്കിലും ഞാൻ എൻ്റെ യജമാനെ സന്തോഷിപ്പിക്കട്ടെ എന്നുള്ള അർത്ഥത്തില് അശ്വത്ഥാമാവ് ഈ പ്രവൃത്തി ചെയ്തതാണ്, ഈ ക്രൂരമായ പ്രവൃത്തി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. കൗരവപക്ഷത്തെയും പാണ്ഡവപക്ഷത്തെയും വീരയോദ്ധാക്കൾ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വധിക്കപ്പെടുകയും വീരമൃത്യു വരിച്ച ആ യോദ്ധാക്കൾക്ക് അവർക്ക് അർഹമായ പ്രാപ്യസ്ഥാനം ലഭ്യമാവുകയും ചെയ്തതിനു ശേഷം ഭീമസേനന്റെ ഗദയാൽ പ്രഹരമേറ്റ ധൃതരാഷ്ട്രപുത്രൻ നട്ടെല്ലു തകർന്ന് വിലപിച്ചുകൊണ്ട് നിലംപതിച്ചപ്പോൾ ദ്രോണാചാര്യസൂതനായിട്ടുള്ള അശ്വത്ഥാമാവ് തന്റെ യജമാനന് സംതൃപ്തിയാകുമെന്ന് വിഡ്ഢിത്തമായി ചിന്തിച്ചുകൊണ്ട് നിദ്രയിലായിരുന്ന ദ്രൗപദിയുടെ 5 പുത്രരുടെയും ശിരച്ഛേദം ചെയ്ത് ദുര്യോധനന് ഉപഹാരമായി അർപ്പിച്ചു. എന്നാൽ ദുര്യോധനൻ ഈ അതിനിഷ്ഠൂരമായ പ്രവൃത്തിയെ നിരാകരിച്ചു എന്ന് മാത്രമല്ല, ലേശം പോലും സംപ്രീതനായുമില്ല. അപ്പൊ ആ യജമാനനെ സന്തോഷിപ്പിക്കാനാണ് ഈ നിഷ്ഠൂര കർമ്മം ചെയ്തത് അശ്വത്ഥാമാവ്, അല്ലെ. എന്നാല് ഈ ജീവൻ വെടിയാറായ വേളയില് ദുര്യോധനനില് ഇത് ഒട്ടും ഒരു വികാരവും ഉണ്ടാക്കിയില്ല. കുറച്ച് സമയമൊക്കെ, കുറച്ച് ദിവസം മുമ്പാണ് അശ്വത്ഥാമാവ് ഇത് ചെയ്തിരുന്നതെങ്കില് ഒരു പക്ഷേ ദുര്യോധനൻ സന്തോഷിക്കുമായിരുന്നു, അല്ലെ. ഈ ജീവൻ വെടിയാറായ വേളയില് ഇപ്പോഴ് പണ്ടത്തെ പോലെയുള്ള ക്രൂരമായ സ്വഭാവമൊന്നും അല്ല. ഈ അവസാന ഘട്ടം എത്തുമ്പോ ഏതൊരാൾക്കും, അല്ലെ, മരണം മുമ്പില് ആസന്നമായി നിൽക്കുന്ന വേളയില് ഏതൊരാളും ഇങ്ങനെ ക്രൂരതകള് ചിന്തിക്കുക പോലും ഇല്ല. അങ്ങനെയുള്ള ഘട്ടത്തിലായതുകൊണ്ട് ദുര്യോധനൻ ഈ പ്രവൃത്തിയെ നിരാകരിക്കുകയാണ് ചെയ്തത്. അല്ല, ദുര്യോധനനെ സന്തോഷിപ്പിക്കാനായിട്ട് അശ്വത്ഥാമാവ് ചെയ്തതാണ്. പക്ഷെ സംപ്രീതനായില്ല ദുര്യോധനൻ. അതാണ് ഇവിടെ സന്ദർഭം. ഭാവാർത്ഥം. എവിടെ വെച്ചാണോ ഭഗവാൻ സ്വയം അദ്ദേഹത്തെ സംബന്ധിച്ച് ഭഗവത്ഗീതയിൽ അരുളി ചെയ്തത്, ആ കുരുക്ഷേത്ര പോർക്കളത്തിലെ യുദ്ധാന്ത്യത്തിലാകുന്നു ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കർമ്മങ്ങളെ പ്രതിപാദിക്കുന്ന അതീന്ദ്രിയ വിഷയങ്ങളുടെ ആരംഭം. ഇപ്പോ കുരുക്ഷേത്ര യുദ്ധം, മഹാഭാരത യുദ്ധം അവസാനിക്കണു, അല്ലെ. മഹാഭാരത അവസാനിക്കണ അവിടുന്നാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ ആരംഭം ഉള്ളത്. ആകയാൽ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളാകുന്നു. നമുക്കറിയാം, അല്ലെ. ഭഗവത്ഗീത ഭഗവാന്റെ വാണിയാണ്. ഭാഗവതാണെങ്കിലോ ഭഗവാനെ കുറിച്ചും ഭഗവത് ഭക്തരെ കുറിച്ചും പറഞ്ഞിട്ടുള്ളതാ, വിവരിക്കുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാകയാൽ ഗീത കൃഷ്ണകഥ അഥവാ കൃഷ്ണ സംബന്ധ വിഷയങ്ങളാകുന്നു. ഭഗവാനെ സംബന്ധിച്ച് അരുളി ചെയ്യപ്പെട്ടവയാകയാൽ ശ്രീമദ് ഭാഗവതവും കൃഷ്ണകഥയാകുന്നു. തന്റെ കൽപ്പനയാൽ ഈ ഇരു കൃഷ്ണകഥകളെയും സംബന്ധിച്ച് ഏവരും അറിഞ്ഞിരിക്കണമെന്ന് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു, അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു 500 വർഷം മുമ്പ് വന്നു എല്ലാവർക്കും കൃഷ്ണഭക്തി പ്രദാനം ചെയ്യാൻ, അല്ലെ. ഒരു സന്യാസ വേഷത്തില് കരുണാവതാരമായിട്ട് വന്ന ആ ചൈതന്യ മഹാപ്രഭു ഒരു കൃഷ്ണ ഭക്തന്റെ വേഷത്തിൽ സ്വയം വന്ന ശ്രീകൃഷ്ണൻ തന്നെയാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവും പറയുന്നത് അഭിന്നമാണ്. ഭാരതത്തിൽ ഭൂജാതരായവരെല്ലാം ഇത്തരം കൃഷ്ണകഥകളെ സഗൗരവം മനസ്സിലാക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു അഭിലഷിച്ചു. അപ്പൊ ഭഗവാനെ കുറിച്ച് എല്ലാ പേരും അറിയണം, അല്ലെ. എല്ലാവരും സ്വധാമത്തിലേക്ക് തിരിച്ചെത്താനുള്ള യോഗ്യത നേടണം. അതാണ് ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചത്. അപ്രകാരം പൂർണ്ണ സാക്ഷാത്കാരം പ്രാപ്തമാക്കിയ ശേഷം ആ അതീന്ദ്രിയ സന്ദേശങ്ങൾ ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലുമുള്ള എല്ലാവർക്കും പ്രചരിപ്പിക്കണമെന്നും ശ്രീ ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. പീഡിതമായ ഭുവനത്തിൽ ഇന്ന് ഇത് അഭികാമ്യമായ സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരും. അന്ന് കാലത്ത് 500 വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾക്ക് പട്ടിണി എന്ന് പറഞ്ഞാല് ശരീരത്തിന്റെ പട്ടിണിയല്ല, ആത്മാവിന്റെ ആയിരുന്നു ദാരിദ്ര്യം അനുഭവിച്ചു കൊണ്ടിരുന്നത്. ഒട്ടും ആത്മീയത ഉണ്ടായിരുന്നില്ല അന്ന കാലത്ത്. അന്നാണ് ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നത്, മഹാപ്രഭുവായിട്ട് മാറുന്നത്. പിന്നീട് 24 വയസ്സില്, അല്ലെ, അദ്ദേഹം സന്യാസം സ്വീകരിച്ച് മാറുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവരെയും കൃഷ്ണ ഭക്തിയിലേക്ക് കൊണ്ടുവരാനായിട്ടാണ്
അദ്ദേഹം അവതാരം എടുത്തത് ഒരു ഭക്തന്റെ സന്യാസി രൂപത്തില് ഉള്ള അവതാരമായിരുന്നു കരുണാവതാരം. ഹരേ കൃഷ്ണ. ഈ 2 ശ്ലോകങ്ങളില് എന്തെങ്കിലും സംശയമുണ്ടോ? മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 15ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. മാതാ ശിശൂനാം നിധനം സുതാനാം നിശമ്യ ഘോരം പരിതപ്യമാന തദാരുദദ്വാഷ്പകലാകുലാക്ഷി താം സാന്ത്വയന്നാഹ കിരീടമാലി. മാതാവ് ശിശൂനാം ശിശുക്കളുടെ നിധനം കൂട്ടക്കുല സുതാനാം പുത്രന്മാരുടെ നിശമ്യ ശ്രവിച്ച ശേഷം ഘോരമായ പരിതപ്യമാന വിലപിച്ചുകൊണ്ട് തഥാ ആ സമയം അരുദത് കരയുവാൻ ആരംഭിച്ചു. ബാഷ്പകല ആകുല അക്ഷി നേത്രങ്ങളിൽ അശ്രുക്കളോടുകൂടി താം അവളെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് ആഹാ അരുളി ചെയ്തു. കിരീടമാലി അർജുനനാണ് കിരീടമാലി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. പാണ്ഡവരുടെ 5 പുത്രരുടെ ജനയിത്രിയായ ദ്രൗപദി തന്റെ പുത്രന്മാരുടെ കൂട്ടക്കുരുതിയുടെ വാർത്തയറിഞ്ഞ് ദുഃഖാർത്തയായി അശ്രുക്കൾ നിറഞ്ഞ നയനങ്ങളോടെ വിലപിക്കാൻ ആരംഭിച്ചു. ആ കൊടിയ നഷ്ടത്തിൽ അവളെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അർജുനൻ അവളോട് ഇപ്രകാരം സംസാരിച്ചു. നമുക്കറിയാലേ മക്കള് നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ ദുഃഖം എത്രയാണെന്ന്. അങ്ങനെ ആ ദ്രൗപദി വളരെ സങ്കടത്തോടെ അല്ലെ വിലപിക്കുമ്പോൾ അർജുനൻ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ച് അവിടെ വരികയാണ്. എന്നിട്ട് അർജുനൻ പറയാണ്. ഹരേ കൃഷ്ണ. 16ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. തദാശുചസ്തേ പ്രമൃജാമി ഭദ്രേ യത് ബ്രഹ്മബന്ധോ ശിര ആതതായിന ഗാണ്ഡീവമുക്തൈർവിശിഖൈരുപാഹരേ ത്വാക്രമ്യ യത് സ്നാസ്യസി ദഗ്ധപുത്ര. തഥാ ആ സമയം മാത്രം ശുച ദുഃഖനിമിത്തമായ അശ്രുക്കൾ തേ നിന്റെ പ്രമൃജാമി തുടയ്ക്കും ഭദ്രേ അല്ലയോ ഭദ്രേ കുലീന സ്ത്രീ യത് എപ്പോൾ ബ്രഹ്മബന്ധോ ഒരു അധപ്പതിച്ച ബ്രാഹ്മണന്റെ ശിരസ് ആദതായിന അക്രമിയുടെ ഗാണ്ഡീവമുക്തൈ ഗാണ്ഡീവം എന്ന ധനുസിനാലേത വിശിഖൈ അസ്ത്രങ്ങളാൽ ഉപാഹരേ നിനക്ക് സമ്മാനിക്കും ത്വാ നീ സ്വയം ആക്രമ്യ അതിലേറിക്കൊണ്ട് യത് ഏത് സ്നാസ്യസി നീ സ്നാനം ചെയ്യുക ദഗ്ധപുത്ര പുത്രന്മാരെ ദഹിപ്പിച്ച ശേഷം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. അലയോ ഭദ്രേ, എന്റെ ഗാണ്ഡീവ ധനുസിൽ നിന്നുള്ള അസ്ത്രങ്ങളാൽ ആ ബ്രാഹ്മണന്റെ ശിരസ് ഛേദിച്ച് നിനക്ക് സമ്മാനിച്ചതിനു ശേഷം ഞാൻ നിന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് നിന്റെ മിഴികളിലെ അശ്രുക്കൾ തുടയ്ക്കും. അനന്തരം നിന്റെ പുത്രന്മാരുടെ ചിത ദഹിപ്പിച്ച ശേഷം അവന്റെ ശിരസിൽ ചവിട്ടി നിന്നുകൊണ്ട് നിനക്ക് സ്നാനം ചെയ്യാം. ഇപ്പൊ പ്രതിജ്ഞ കൊടുക്കാണ് അല്ലെ, ഒരു അല്പം ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ദ്രൗപദിയോട് പറയാണ്, ഭദ്രേ ഞാനുണ്ടല്ലോ എന്റെ ഗാണ്ഡീവ ധനുസിലെ അസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആ ബ്രാഹ്മണൻ ഉണ്ടല്ലോ ആ ബ്രഹ്മബന്ധു എന്നാ പറയണേ. ഇപ്പൊ എന്താ അശ്വത്ഥാമാവിനെ ഒരു ബ്രാഹ്മണന് യോജിച്ച പ്രവൃത്തിയല്ല അശ്വത്ഥാമാവ് ഇപ്പൊ ചെയ്തിരിക്കണത്. അങ്ങനെ അയാളുടെ ശിരസ് ഛേദിച്ച് നിനക്ക് ഞാൻ സമ്മാനമായി തരാം. എന്നിട്ട് ഞാൻ നിന്റെ മിഴികളിലെ അശ്രുക്കൾ തുടയ്ക്കും. പിന്നെ പുത്രന്മാരുടെ ചിത പുത്രന്മാരുടെ ശരീരം ദഹിപ്പിച്ചതിന് ശേഷം അവന്റെ ശിരസിൽ ചവിട്ടിയിട്ട് നിന്നുകൊണ്ട് നിനക്ക് സ്നാനം ചെയ്യുകയും ചെയ്യാം എന്ന് പറയാണ്. ഭവനത്തെ അഗ്നിക്കിരയാക്കുകയോ വിഷപ്രയോഗം നടത്തുകയോ മാരകായുധങ്ങളുമായി പെട്ടെന്ന് കടന്നാക്രമിക്കുകയോ ധനം കൊള്ളയടിക്കുകയോ കൃഷിസ്ഥലങ്ങൾ അപഹരിക്കുകയോ ഒരുവന്റെ പത്നിയെ വശീകരിക്കുകയോ ചെയ്യുന്ന ശത്രുവിനെ അക്രമി എന്ന് വിശേഷിപ്പിക്കുന്നു. ആതതായി എന്ന് പറഞ്ഞ അക്രമികള് അല്ലെ 6 തരം ഉണ്ട്. അത്തരം ഒരു അക്രമി ബ്രാഹ്മണനാണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ ബ്രാഹ്മണ പുത്രൻ എന്നറിയപ്പെടുന്നവനായാലും ഏത് പരിതസ്ഥിതിയിലും നിശ്ചയമായും ശിക്ഷിക്കപ്പെടണം. ബ്രാഹ്മണനാണ് എന്നുണ്ടെങ്കിൽ ബ്രാഹ്മണന് യോജിച്ച പ്രവൃത്തിയെ ചെയ്യാവൂ അല്ലെ. ഇതിപ്പോ അങ്ങനെയല്ല, ഇത്രയും നിഷ്ഠൂരമായ കർമ്മമാണ് ചെയ്തത്. ഉറങ്ങിക്കിടക്കുന്നവരെ ഒക്കെ വധിക്കുക എന്നുള്ളത് അല്ലെ, അതും കുട്ടികളെ. അശ്വത്ഥാമാവെന്ന അക്രമിയുടെ ശിരച്ഛേദം നടത്തുമെന്ന് ശപഥം ചെയ്യുമ്പോൾ അശ്വത്ഥാമാവ് ബ്രാഹ്മണപുത്രനാണെന്ന് അർജുനന് നല്ലവണ്ണം അറിയാമായിരുന്നു. എന്നാൽ ബ്രാഹ്മണൻ എന്ന് വിളിക്കപ്പെടുന്ന അവൻ കശാപ്പുകാരനെ പോലെ പ്രവർത്തിക്കയാൽ അവനെ അർജുനൻ അപ്രകാരം തന്നെ കണക്കാക്കി.
നീചൻ എന്ന് തെളിയിച്ച അത്തരം ബ്രാഹ്മണപുത്രനെ വധിക്കുന്നതിൽ പാപമുണ്ടാകുന്ന പ്രശ്നമേ ഇല്ല. അപ്പോ ഒരാളുടെ കുലം നോക്കിയല്ല ബ്രാഹ്മണ്യം തീരുമാനിക്കേണ്ടത് എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലെ. ഗുണം കർമ്മം ഒക്കെ അനുസരിച്ചാണ് ബ്രാഹ്മണ്യം ഉണ്ടാവണത്. അപ്പൊ ഇതിപ്പോ ബ്രാഹ്മണന് യോജിച്ച തരത്തിലുള്ള കർമ്മമായിരുന്നില്ല അശ്വത്ഥാമാവിൻ്റെത്. അതുകൊണ്ടാണ് അവനെ വധിക്കുമെന്ന് അർജുനൻ പറഞ്ഞത് എന്നാണ്. ഹരേ കൃഷ്ണ. ഇപ്പോ 17ാമത്തെ ശ്ലോകം. ഇതി പ്രിയാം വൽഗു വിചിത്ര ജൽപൈ സസാന്ത്വയിത്വാച്യുതമിത്രസൂത അന്വാദ്രവദംശിത ഉഗ്രധന്വാ കപിധ്വജോ ഗുരുപുത്രം രഥേന. ഇത് ഇപ്രകാരം പ്രിയാം പ്രിയപ്പെട്ടവളെ വൽഗു മധുരം വിചിത്ര വിവിധങ്ങളായ ജൽപൈ പ്രസ്താവനകളാൽ സ അദ്ദേഹം സാന്ത്വയിത്വ തൃപ്തിപ്പെടുത്തിയിട്ട് അച്യുത മിത്രസൂത ഒരിക്കലും വീഴ്ച സംഭവിക്കാത്ത ശ്രീകൃഷ്ണ ഭഗവാൻ മിത്രവും തേരാളിയുമായി നയിക്കപ്പെടുന്ന അർജുനൻ അന്വാദ്രവത് പിന്തുടർന്നു. ദംശിത കവചത്താൽ സംരക്ഷിതനായി ഉഗ്രധന്വ ഉഗ്രമായ ആയുധങ്ങളാൽ സജ്ജീകൃതനായി കപിധ്വജ അർജുനൻ ഗുരുപുത്രം. കപിധ്വജ എന്ന് വെച്ചാൽ അർജുനനാണോ? കപിധ്വജം എന്ന് വെച്ചാ കൊടിയടയാളമല്ലേ നമ്മൾ പഠിച്ചേ? അതല്ലേ പഠിച്ചത്? ഇവിടെ അതെ, ഇവിടെ ഇതാ കൊടുത്തിരിക്കുന്നത്. അതെ, കൊടിയടയാളെന്നും അർത്ഥമുണ്ട്. ഇതും അർത്ഥം ഉണ്ടാവുമായിരിക്കും. ഗുരുപുത്രം ആയോധന ആചാര്യന്റെ പുത്രൻ. രഥേന രഥത്തിൽ കയറി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. മിത്രവും തേരാളിയുമായ ഒരിക്കലും വീഴ്ച സംഭവിക്കാത്ത ശ്രീകൃഷ്ണ ഭഗവാനാൽ നയിക്കപ്പെടുന്ന അർജുനൻ ഇപ്രകാരമുള്ള പ്രസ്താവനകളാൽ പ്രിയപ്പെട്ടവളെ സാന്ത്വനപ്പെടുത്തി. അപ്പൊ ഇത് ഈ അവസരത്തില് ഈ വേളയില് ഇത്രയും ദുഃഖിതയായിട്ടിരിക്കണ ആ ദ്രൗപദിക്ക് ഇത്രയെങ്കിലും പറഞ്ഞാലേ അല്ലേ ഒരു സാന്ത്വനം ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിനുവേണ്ടി അത് പറഞ്ഞു. അനന്തരം പടച്ചട്ടയണിഞ്ഞ് ഉഗ്രങ്ങളായ ആയുധങ്ങളുമേന്തി തേരിലേറി അദ്ദേഹത്തിന്റെ ആയോധനാചാര്യ സുതനായ അശ്വത്ഥാമാവിനെ പിന്തുടരാൻ പുറപ്പെട്ടു. തന്റെ തന്നെ ഗുരു ആണ് അല്ലെ, അസ്ത്രവിദ്യകളെല്ലാം പഠിപ്പിച്ച തന്റെ ഗുരുപുത്രൻ ആണ് അശ്വത്ഥാമാവ്. എന്നാലും ഈ നിഷ്ഠുര പ്രവൃത്തി ചെയ്തതിന്റെ പേരില് അയാളെ വധിക്കാൻ പിന്തുടരാൻ തുടങ്ങി എന്നാണ്. ഹരേ കൃഷ്ണ. ഒരു ശ്ലോകം കൂടി എടുക്കാൻ സമയമുണ്ടോ? 7:50 മാതാജി. നിർത്തണോ? എടുക്കാമല്ലോ. മാതാജിക്ക് ക്ലാസ് ഒന്നും ഇല്ലല്ലോ. എനിക്കില്ല. ക്ലാസ് 20 മിനിറ്റ് എടുക്കുന്നേ. 30 മിനിറ്റ് ഭാഗവതം. എനിക്ക് ക്ലാസ് ഇല്ല ഇപ്പൊ. അർജുനന്റെ തേരില് കൊടിയടയാളം ഹനുമാന്റെ അല്ലേ, അതുകൊണ്ടായിരിക്കും. അതുകൊണ്ടാവും അർജുനന് കൊടുത്തിരിക്കണേ. അതെ. അപ്പോ നമ്മൾക്ക് 18ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. തമാപദന്തം സവിലക്ഷ്യ ദൂരാത് കുമാരഹോദ്വിഗ്നമനാരഥേന പരാദ്രവത് പ്രാണപരീപ്സുരൂർവ്യാം യാവദ്ഗമം രുദ്രഭയാദ്യഥാകഃ. തം അദ്ദേഹത്തെ ആപദന്തം ഉഗ്രരോഷത്തോടെ ആഗതനാകുന്നത് സ അദ്ദേഹം വിലക്ഷ്യ കണ്ടിട്ട് ദൂരാത് ദൂരത്തു നിന്നും കുമാരഹ രാജകുമാരന്മാരുടെ ഘാതകൻ ഉദ്വിഗ്നമന മനസ്സ് പ്രക്ഷുബ്ധമായ രഥേന രഥത്തിൽ പരാദ്രവത് പലായനം ചെയ്തു. പ്രാണ ജീവൻ പരീപ്സു സംരക്ഷണത്തിനായി ഉരവ്യാം അതിവേഗത്തിൽ യാവത് ഗമം അദ്ദേഹം പലായനം ചെയ്ത പോലെ രുദ്രഭയാത് വിശിവഭയത്താൽ യഥാ അതുപോലെ ക ബ്രഹ്മാവ് അഥവാ അർക്കഹ സൂര്യൻ. ക എന്ന് പറഞ്ഞാല് ബ്രഹ്മാവ് എന്നുണ്ട്, അർക്കൻ സൂര്യൻ എന്നും ഉണ്ട്. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. രാജകുമാരന്മാരുടെ ഘാതകനായ അശ്വത്ഥാമാവ് അർജുനൻ തന്റെ നേരെ പാഞ്ഞു വരുന്നത് വളരെ ദൂരെ നിന്നും വീക്ഷിക്കുകയാൽ സംഭ്രാന്തനായി പ്രാണരക്ഷാർത്ഥം ബ്രഹ്മാവ് ശിവഭയത്താൽ എന്ന പോലെ സ്വരഥത്തിൽ പലായനം ചെയ്തു. അപ്പൊ പറയാണ്, ഈ രാജകുമാരന്മാരെ ഒക്കെ കൊന്നു. കുറ്റബോധമൊക്കെ ഉണ്ടാവും അല്ലെ ആ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞപ്പോ അശ്വത്ഥാമാവിന്. എന്നിട്ടോ അർജുനൻ തന്റെ നേരെ പാഞ്ഞു വരണു. എന്നെ ഇനി വെച്ചേക്കില്ല എന്നുള്ളത് അശ്വത്ഥാമാവിന് മനസ്സിലായി. വളരെ ദൂരെ നിന്ന് കണ്ടപ്പോഴേക്കും സംഭ്രാന്തനായിട്ട് പ്രാണരക്ഷാർത്ഥം അല്ലെ ഈ ബ്രഹ്മാവ് ശിവനെ ഭയന്നിട്ട്
പോയ പോലെ എന്നാ പറയണേ. അത് ഏത് സന്ദർഭത്തിൽ ഒരു കഥ ഉണ്ടാവാം. അങ്ങനെ സ്വരഥത്തില് കേറി അവിടുന്ന് സ്ഥലം വിട്ടു അശ്വത്ഥാമാവ്. ഒന്നുകിൽ കഹ അല്ലെങ്കിൽ അർക്ക, രണ്ടിൽ എങ്ങനെ വായിക്കുന്നു അതിനനുസരിച്ച് പുരാണങ്ങളിൽ 2 പരാമർശങ്ങളുണ്ട്. കഹ എന്നാൽ ബ്രഹ്മാവ്. ഒരിക്കൽ തന്റെ പുത്രിയിൽ മോഹിതനായ ബ്രഹ്മാവ് അവളെ അനുഗമിക്കുകയുണ്ടായി. സ്വന്തം പുത്രിയില് മോഹിതനായിത്രേ ബ്രഹ്മാവ്. ഇതിനാൽ രോഷാകുലനായ ശിവൻ ത്രിശൂലത്താൽ ബ്രഹ്മാവിനെ ആക്രമിച്ചു. അപ്പൊ ത്രിശൂലം കൊണ്ട് അല്ലെ, അനീതിയാണ് അല്ലെ, അധർമ്മമാണ് ചെയ്യുന്നത്. ഭയചകിതനായ ബ്രഹ്മദേവൻ പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്തു. അർക്കഹ എന്ന പദത്തെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ചുള്ള പരാമർശം വാമന പുരാണത്തിലുണ്ട്. ഈ കഥ പണ്ട് കേട്ടിട്ടുള്ള കഥ തന്നെയാണ് അല്ലെ. അപ്പോ സ്വന്തം പുത്രിയില് ബ്രഹ്മാവ് മോഹിതനായപ്പോഴ് ശിവൻ അത് തെറ്റാണെന്ന് പറഞ്ഞ് ശിക്ഷിക്കാനായിട്ട്, ആക്രമിക്കാനായിട്ട് ചെല്ലുന്നതാണ്. അങ്ങനെ ഭയചകിതനായിട്ടുള്ള ബ്രഹ്മദേവൻ പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്തു. ഇവിടെ അതുപോലെയാണ്. ഈ അശ്വത്ഥാമാവ് അർജുനനെ കണ്ടിട്ട് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യണത്. അപ്പോ അതിനെക്കുറിച്ചുള്ള പരാമർശം വാമന പുരാണത്തിലുണ്ട്. സ്വർണപ്രഭ ചൊരിയുന്ന വിമാനത്താൽ സമ്മാനിതനായ വിദ്യുന്മാലി എന്നു പേരായ ഒരു അസുരൻ ഉണ്ടായിരുന്നു. സൂര്യദേവന് പിറകെ സഞ്ചരിക്കുന്ന ആ വിമാനത്തിന്റെ കനകപ്രഭയാൽ നിശാവേള അപ്രത്യക്ഷമായി. ആകയാൽ സൂര്യദേവൻ രോഷാകുലനായി തീരുകയും അദ്ദേഹത്തിന്റെ അത്യുഗ്ര രശ്മികളാൽ വിമാനത്തെ ഉരുക്കിക്കളയുകയും ചെയ്തു. ഈ സംഭവം മഹാദേവനെ കോപിഷ്ഠനാക്കി തീർത്തു. അനന്തരം ശിവൻ സൂര്യദേവനെ ആക്രമിക്കുകയും പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്ത സൂര്യദേവൻ അവസാനം കാശിയിൽ, വാരണാസിയില് നിലംപതിക്കുകയും ആ സ്ഥലം ലോലാർക്ക എന്ന് പ്രസിദ്ധി ആർജിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ 2 കഥയാ പറഞ്ഞു തരണേ അല്ലെ ഈ ഭാവാർത്ഥത്തില്. അപ്പൊ എന്താ പറയണേ, സ്വർണപ്രഭ ചൊരിയണ വിമാനത്താലെ വിദ്യുന്മാലി എന്ന് പറഞ്ഞ അസുരന് ഉണ്ടായിരുന്നു. സ്വർണപ്രഭ ചൊരിയണ വിമാനം ഉണ്ടായിരുന്നു. അപ്പൊ സൂര്യദേവന് പിറകെ സഞ്ചരിക്കണ പതിവുണ്ട്. അങ്ങനെ പോകണ വേളയില് ഈ വിമാനത്തിന്റെ കനകപ്രഭയാല് രാത്രി ഇല്ലാണ്ടായി. എപ്പോഴും ഇതിന്റെ പ്രഭ, തേജസ്, ഇതിന്റെ ആ പ്രകാശം കൊണ്ടിട്ട് ഇങ്ങനെ രാത്രി ഉണ്ടാവണില്ല. സൂര്യന്റെ പിറകെ ഇങ്ങനെ ഈ വിമാനം പോകുന്ന കാരണം കൊണ്ട് അങ്ങനെ സൂര്യദേവൻ ദേഷ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ അത്യുഗ്ര രശ്മികളാ, നമുക്കറിയാലേ സൂര്യന്റെ രശ്മികളുടെ ചൂട്. അങ്ങനെ അത് വിമാനത്തിനെ ഉരുക്കി കളഞ്ഞു. ഇയാളുടെ ആരുടെയാണ്? വിദ്യുന്മാലിയുടെ വിമാനത്തിനെ ഉരുക്കി കളഞ്ഞു. ഈ സംഭവം മഹാദേവനെ കോപിഷ്ഠനാക്കി തീർത്തു. ഈ സംഭവം അറിഞ്ഞപ്പോ എന്തിനാ മഹാദേവൻ കോപിച്ചത് അല്ലേ? മഹാദേവനാലാണോ സമ്മാനിച്ചത്? മഹാദേവൻ സമ്മാനിച്ച വിമാനാണോ? ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ മാതാജി. പിന്നെ എന്തിനാണാവോ വിദ്യുന്മാലിനെ വിമാനം ഉരുക്കി കളഞ്ഞപ്പോ ശിവൻ എന്തിനാ കോപിച്ച്? മഹാദേവൻ കോപിഷ്ഠനാക്കി തീർത്തു. അനന്തരം ശിവൻ സൂര്യദേവനെ ആക്രമിച്ചു. പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്ത സൂര്യദേവൻ അവസാനം കാശിയില് നിലംപതിച്ചു. അതത്ര നല്ല കഥയല്ല അല്ലെ? സൂര്യദേവന് ഇത്രയ്ക്ക് കഴിവുള്ളോ ഇങ്ങനെ പേടിച്ച് ഓടിയിട്ട് നിലംപതിക്കാൻ വേണ്ടി? അത് മോശം. ശിവന്റെ വേദന്തുവാന്ന് കാണാനില്ലല്ലോ. കഥയില്ല, ആ കഥയില്ല ശിവന്റെ. അതാ പറയുന്നത്. അല്ല, മഹാദേവൻ സമ്മാനിച്ച ഇതായിരിക്കോ? പറഞ്ഞിട്ടില്ല. അല്ല, വിമാനം ശിവന്റെ കൊടുത്തതായിരിക്കും. അതുകൊണ്ടാ സൂര്യനോട് കൊടുത്തതായിരിക്കും. അതുകൊണ്ടാണ് സൂര്യനോട് ദേഷ്യം വരണത് അല്ലേ? അങ്ങനെ ആയിരിക്കും. അങ്ങനെ എന്നിട്ട് അപ്പോഴേക്കും സൂര്യദേവൻ അവിടെ വീണു. ഇത്ര ശക്തിയുള്ള സൂര്യദേവന് മോശമായി, നിലംപതിക്കുകയും. ആ സ്ഥലം ലോലാർക്ക എന്ന് പ്രസിദ്ധി ആർജിക്കുകയും ചെയ്തു. അതെ, ഡീറ്റെയിൽ ആയിട്ട് അവിടെ കഥയുണ്ട്. സമ്മാനിതനായി വിദ്യുന്മാലി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സമ്മാനിച്ചത് ശിവൻ തന്നെയാവോ? ഹരേ കൃഷ്ണ. 19ാമത്തെ ശ്ലോകം.
യഥാ ശരണമാത്മാനമൈച്ഛത ശ്രാന്തവാജിനം അസ്ത്രം ബ്രഹ്മശിരോമേനേ ആത്മത്രാണം ദ്വിജാത്മജ. യഥാ എപ്പോൾ അശരണം മറ്റൊന്നിനാലും സംരക്ഷിക്കപ്പെടാതെ ആത്മാനം സ്വയം ഐച്ഛത ദർശിച്ചു ശ്രാന്തവാജിനം അശ്വങ്ങൾ ക്ഷീണിതമാകയാൽ അസ്ത്രം ആയുധം ബ്രഹ്മശിര പരമമായ അഥവാ ആത്യന്തികമായ അണ്വായുധം ബ്രഹ്മാസ്ത്രം എന്നാണ് നമ്മൾ പറയില്ലേ, അതിനാണ് ഇവിടെ ബ്രഹ്മശിര എന്ന് പറഞ്ഞിരിക്കുന്നത്. അണ്വായുധം മേനെ പ്രയോഗിച്ചു ആത്മത്രാണം ആത്മരക്ഷാർത്ഥം ദ്വിജാത്മജ ബ്രാഹ്മണാത്മജൻ ബ്രാഹ്മണപുത്രൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. തന്റെ അശ്വങ്ങൾ തളരുന്നതു കണ്ട ബ്രാഹ്മണാത്മജൻ അശ്വത്ഥാമാവ് കുറെ ഓടി അല്ലെ, രഥത്തിൽ കയറി കുറെ ഓടിയപ്പോ അശ്വങ്ങളൊക്കെ തളരും അല്ലെ. അപ്പോ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം എന്ന അണ്വായുധം ആത്യന്തികമായ ആയുധത്തെ പ്രയോഗിക്കുകയല്ലാതെ തന്റെ സംരക്ഷണത്തിന് യാതൊരു പോംവഴിയുമില്ലെന്ന് പരിചിന്തിച്ചു. അപ്പോ ഇടിമിന്നലിന്റെ വേഗത്തില് പിന്നാലെ അർജുനൻ വരണത്. അങ്ങനെ കുതിരകളെ ഫാസ്റ്റ് ആയിട്ട് ഓടിച്ചു. ഓടി ഓടി എത്രയോ കാതം താണ്ടി കഴിഞ്ഞപ്പോഴേക്കും കുതിരകൾ തളർന്നു പോയിട്ടുണ്ടാവും. അങ്ങനെ വേറെ ഇനി ഒരു രക്ഷയില്ല ഈ ബ്രഹ്മാസ്ത്ര പ്രയോഗം എന്ന് വെച്ചാൽ. ബ്രഹ്മാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അമ്പെയ്യണ പോലെയല്ല, മന്ത്രങ്ങളാലെ ശാക്തീകരിച്ചിട്ടുള്ള ഒരു സംഗതിയാ ഈ ശിര എന്ന് പറയുന്ന ബ്രഹ്മാസ്ത്ര പ്രയോഗം. അങ്ങനെ അത് പ്രയോഗിക്കേ ഇനി രക്ഷയുള്ളൂ എന്ന് കണക്കാക്കി അശ്വത്ഥാമാവ്. മറ്റൊരു മാർഗവുമില്ലെന്ന് വരുന്ന ഘട്ടത്തിൽ അവസാന മാർഗം എന്ന നിലയിൽ മാത്രമേ ബ്രഹ്മാസ്ത്രം എന്ന് വിശേഷിക്കപ്പെടുന്ന അണ്വായുധം പ്രയോഗിക്കാറുള്ളൂ. ദ്വിജാത്മജ എന്ന പദം ഇവിടെ സവിശേഷ പ്രാധാന്യം അർഹിക്കുന്നു. എന്തെന്നാൽ ദ്രോണാചാര്യരുടെ പുത്രനെങ്കിൽ തന്നെയും അശ്വത്ഥാമാവ് ശരിക്കും ഒരു യോഗ്യനായ ബ്രാഹ്മണനായിരുന്നില്ല. മഹാവിവേകിയായ ഒരാളെ ബ്രാഹ്മണൻ എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്, അല്ലാതെ അത് പാരമ്പര്യ പട്ടമല്ല. ബ്രാഹ്മണന്റെ മകനായി എന്ന് വെച്ചിട്ട് ബ്രാഹ്മണനാവില്ല, യോഗ്യത വേണം അല്ലെ. പൂർവമായി അശ്വത്ഥാമാവിനെ ബ്രഹ്മബന്ധു അഥവാ ബ്രാഹ്മണന്റെ ബന്ധു എന്നും വിശേഷിപ്പിച്ചിരുന്നു. അപ്പൊ ബ്രാഹ്മണൻ എന്നുള്ള പറയാനുള്ള യോഗ്യതയൊന്നും അശ്വത്ഥാമാവിനില്ല. ബ്രഹ്മബന്ധു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ബ്രാഹ്മണന്റെ ബന്ധുവായി തീരുക എന്നാൽ യോഗ്യതാപരമായി ആയിരിക്കുക എന്ന അർത്ഥമില്ല. പൂർണ്ണ യോഗ്യതയുണ്ടെങ്കിൽ മാത്രം ബ്രാഹ്മണ ബന്ധുവിനെയോ ബ്രാഹ്മണപുത്രനെയോ ബ്രാഹ്മണൻ എന്ന് വിശേഷിപ്പിക്കാം, അല്ലാത്ത പക്ഷം അരുത്. അശ്വത്ഥാമാവിന്റെ തീരുമാനം അപക്വമായതിനാൽ ഇവിടെ മനഃപൂർവമായി അദ്ദേഹത്തെ ബ്രാഹ്മണാത്മജൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ കർമ്മം നന്നായിരിക്കണം അല്ലെ. പ്രത്യേകിച്ച് ഒരു ബ്രാഹ്മണൻ സാത്വിക ഭാവത്തിലുള്ള കർമ്മങ്ങള്, ധാർമ്മികമായ കർമ്മം മാത്രമേ ചെയ്യാവൂ. ഇവിടെ അതല്ല സംഭവിച്ചത്. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. അധോപസ്പൃശ്യ സലിലം സന്തതേ തൽസമാഹിതഃ. എപ്പോഴാ കാണുന്നേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അജാനന്നഭിസംഹാരം പ്രാണകൃച്ഛ്ര ഉപസ്ഥിതേ. അത അപ്രകാരം ഉപസ്പൃശ്യ പരിശുദ്ധിക്കായി സ്പർശിച്ച് സലിലം ജലം സന്തതേ മന്ത്രങ്ങൾ ഉരുവിട്ടു തത് അത് സമാഹിത ഏകാഗ്രചിത്തനായി അജാനൻ അറിയാതെ അപി എങ്കിൽ തന്നെ സംഹാരം പിൻവലിക്കൽ പ്രാണകൃച്ഛ്ര ജീവൻ അപായത്തിലായതിനാൽ ഉപസ്ഥിതേ അത്തരം അവസ്ഥയിൽ അവസ്ഥിതനായി തീരുകയാൽ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. തന്റെ ജീവൻ അപകടത്തിലായകയാൽ അണ്വായുധങ്ങളെ പോലുള്ള അത്തരം ആയുധങ്ങൾ എപ്രകാരമാണ് പിൻവലിക്കേണ്ടതെന്ന് അറിയാതിരുന്നിട്ടും പരിശുദ്ധീകരണാർത്ഥം ജലം സ്പർശിച്ച് അവ പ്രയോഗിക്കാനുള്ള മന്ത്രോച്ചാരണങ്ങളിൽ അവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അപ്പോ ദ്രോണാചാര്യര് സ്വന്തം പിതാവിനും അറിയാം അശ്വത്ഥാമാവിന് ആ ബ്രഹ്മാസ്ത്ര പ്രയോഗത്തിനുള്ള യോഗ്യതയൊന്നും ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് നിർബന്ധം സഹിക്ക വയ്യാണ്ടായപ്പോ ബ്രഹ്മാസ്ത്രം അയക്കാനുള്ള മന്ത്രം പറഞ്ഞു കൊടുത്തു. എന്നാൽ അത് പിൻവലിക്കാനുള്ള മന്ത്രം അശ്വത്ഥാമാവിന് പഠിപ്പിച്ചു കൊടുത്തിരുന്നില്ല. പിൻവലിക്കാനുള്ള മന്ത്രം അർജുനനാണ് ദ്രോണാചാര്യര് പഠിപ്പിച്ചിട്ടുള്ളൂ. അതറിയില്ല എങ്കിൽ പോലും ഇപ്പൊ ഈ ഘട്ടത്തിലും അതല്ലാതെ വേറൊരു മാർഗം ഇല്ല അശ്വത്ഥാമാവിന്റെ അടുത്ത്. അതുകൊണ്ട് ജലം പ്രോക്ഷിച്ചിട്ട് അദ്ദേഹം ഇത് മന്ത്രോച്ചാരണമൊക്കെ തുടങ്ങി. മന്ത്രത്താലെ ശാക്തീകരിക്കപ്പെട്ടിട്ടാണ് ഈ ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് പ്രവർത്തിക്കണത്.
അങ്ങനെ അദ്ദേഹം മന്ത്രോച്ചാരണങ്ങളില് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി, ബ്രഹ്മാസ്ത്രം അയക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഭൗതിക വസ്തുക്കളെ സ്ഥൂലമായ മാർഗങ്ങളാൽ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ മികച്ചതാണ് സൂക്ഷ്മ രൂപത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങൾ. അപ്പൊ സൂക്ഷ്മ രൂപത്തിലുള്ള ശക്തി കൊണ്ടാണ് ഈ ബ്രഹ്മാസ്ത്രം പ്രവർത്തിക്കുന്നത്. അത്തരത്തിൽ സൂക്ഷ്മ രൂപത്തിലുള്ള ഭൗതിക പ്രവൃത്തികൾ ശബ്ദ ശുദ്ധീകരണത്തിലൂടെയാണ് ഫലവത്താക്കുന്നത്. മന്ത്രോച്ചാരണത്താൽ അണ്വായുധമായി പ്രവർത്തിക്കാൻ അതേ മാർഗമാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ മന്ത്രോച്ചാരണത്തെ മറ്റത് താപം ഇതിനും ഉണ്ടാവും, ബ്രഹ്മാസ്ത്രത്തിനും താപം ഉണ്ടാവും. മറ്റേ അണ്വായുധം ശരിക്കുള്ള ന്യൂക്ലിയർ വെപ്പണൊക്കെ വളരെ കത്തിജ്വലിക്കണ ആ താപമായിരിക്കും. ഇതിനും താപം ഉണ്ടായിരിക്കും. പക്ഷെ ഇത് ഏതാണോ ലക്ഷ്യമാക്കിയത് അതിനെ മാത്രാണ് നശിപ്പിക്കുള്ളൂ ബ്രഹ്മാസ്ത്രം. അണ്വായുധാണെങ്കിലോ ഒരു ഭാഗത്തിനെ തന്നെ മുഴുവനായിട്ടും നശിപ്പിക്കും. അതൊക്കെയാണ് ബ്രഹ്മാസ്ത്രവും അണ്വായുധവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അത് നമ്മൾ ഇനി പോകെ പോകെ പഠിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, ग्रंथराज श्रीमद् भागवतम की जय. हरे कृष्ण പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഇന്നത്തെ സിമ്പിൾ ആയിരുന്നു ഭാഗം അല്ലേ? ഇന്നത്തെ ഭാഗം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൊറേ നാളായി നിങ്ങളെ എല്ലാരെയും കണ്ടിട്ട്. ഞങ്ങള് മാതാജി ഭാഗവതം കഥ പറയണ കേൾക്കാറുണ്ട് മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഞങ്ങൾ പിന്നെ മാതാജിയുടെ മറ്റേ ക്ലാസ്സിൽ ഉണ്ട്, അതുകൊണ്ട് അതെ ഞങ്ങൾക്ക് അതെ അതെ. ഇനി മറ്റേ ക്ലാസ്സിൽ ഞങ്ങള് കേറാട്ടോ മാതാജി. ഹരേ കൃഷ്ണ. ശരി. അത് തീർന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ലൈവ്